ഇതിലിപ്പോ മറ്റേ അച്ചാറ് മറ്റേ ഇതൊക്കെ ഇടുന്നുണ്ട്. ഇതാണ് ആലു. ഓക്കെ ഓക്കെ. പിക്കിള് ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇത് വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം. നമുക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുള്ളാവുന്ന ഒരു തീരുമാനമായിട്ടാണ് നമ്മുടെ തിരുവനന്തപുരത്ത് റെയിൽവേ വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഒരു പാക്കേജാണ്. വളരെ കുറഞ്ഞ ചിലവിൽ ഭക്ഷണം ലഭ്യമാക്കുന്ന ഒരു പദ്ധതിയാണ് കേട്ടോ ഇത്. ഇതിലിപ്പോ മറ്റേ അച്ചാറ് മറ്റേ ഇതൊക്കെ ഇടുന്നുണ്ട്. ഹായ് ചേട്ടാ, നമ്മുടെ ജനതാ ഗാന എന്താണ്? മീൻസ് നമ്മളിന്ന് പേപ്പറിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ജനറൽ കമ്പാർട്ട്മെന്റിലുള്ള ആൾക്കാർക്ക് വളരെ കുറഞ്ഞ ചിലവിൽ ഒരു മെയിൽ പദ്ധതിയെ കുറിച്ചിട്ട്. അപ്പം അതിന്റെ ഡീറ്റെയിൽ ഒന്ന് പറയാൻ പറ്റുമോ? ഡീറ്റെയിൽ മീൻസ് അത് ഇപ്പോൾ വന്നിട്ട് റെയിൽവേ ഒരു ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ചെറിയ റേറ്റിൽ 20 രൂപയാണ് ജനതാ ഗാനയുടെ റേറ്റ്. 7 പൂരി കാണും, പിക്കിള്, പിന്നെ മിർച്ചി, മുളക്, പിന്നെ ഒരു ആലു ട്രൈ കറി ഉണ്ട്. നമ്മൾ 20 രൂപക്ക് കൊടുക്കും. 20 രൂപയ്ക്ക്. പിന്നെ അതിന്റെ കൂടെ സ്നാക്ക് മീൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാക്ക് കൂടെ ഉണ്ട്. അതിൽ വന്നിട്ട് മസാല ദോശ, പിന്നെ വന്നിട്ട് സ്നാക്ക് മീലിൽ വന്നിട്ട് കേർഡ് റൈസ്, വെറൈറ്റി റൈസ് ആണ്, ലെമൺ റൈസ്, അങ്ങനെയൊക്കെയുള്ള റൈസുകളൊക്കെ ഉണ്ട്. അതിൽ പെർ പ്ലേറ്റ് വന്നിട്ട് 50 രൂപ സ്നാക്ക് മീൽ. മെയിനായിട്ട് ഇപ്പോൾ അത് ജനറൽ കമ്പാർട്ട്മെന്റിലാണ് നമ്മൾ വെക്കുന്നത്. അവിടെ നിങ്ങൾ രണ്ട് സൈഡിലും വെക്കും. 2 സൈഡിലും വെക്കും. 24 hours മീൻസ് നമ്മുടെ കടയിൽ എപ്പോഴും പ്ലാറ്റ്ഫോമിൽ എപ്പോഴും അവൈലബിൾ ആയിരിക്കും. എല്ലാ വണ്ടിയും വരുമ്പോൾ അത് നമ്മുടെ ജനറൽ കമ്പാർട്ട്മെന്റിന്റെ പരിസരത്ത് 2 സൈഡിലും കാണും. നമ്മളിവിടെയാണ് കുക്ക് ചെയ്യുന്നത് അല്ലേ? ഇതിനകത്താണ് ഈ യൂട്ടിൽ തന്നെ അത് നമ്മൾ ചെയ്യുന്നത്. 2 ദിവസമായിട്ട് നല്ല റിസൾട്ടാണ്. എത്ര ദിവസമായി സ്റ്റാർട്ട് ചെയ്തിട്ട്? ഇപ്പൊ നമ്മളൊരു 4 സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ കണ്ടിന്യൂ ചെയ്യോ? നമ്മൾ ചെയ്യും. എത്രത്തോളം പറയുന്ന അത്രത്തോളം നമ്മൾ ചെയ്തു കൊടുക്കും. അത് പാവപ്പെട്ടവരായ പാസഞ്ചേഴ്സ് വന്നിട്ട് ജനറൽ കമ്പാർട്ട്മെന്റ് പരിസരത്ത് ഫുഡ് കിട്ടാത്തൊരു കംപ്ലൈന്റ്. ഫുഡ് കിട്ടാത്ത പെട്ടെന്ന് വേഗം സെയിൽ ആവുന്നുണ്ടോ? വേഗം സെയിൽ ആവുന്നുണ്ട്. ഓക്കെ, എന്താണ് ആൾക്കാരുടെ അഭിപ്രായം? ഇത് കഴിച്ചിട്ട് എന്താ അഭിപ്രായമൊക്കെ? നല്ല അഭിപ്രായമാണ്. ചെറിയ റേറ്റിൽ അവർ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ നല്ലൊരു കാര്യമാണ്. നല്ല റിസൾട്ടാണ്. ഇപ്പൊ നമ്മൾ ഇങ്ങനെ ടൈമില്ല, നമ്മളങ്ങനെ കൊണ്ടുവയ്ക്കും. ഓരോ വണ്ടികൾ വരുന്നതിനനുസരിച്ച് കൊണ്ട്. ഓക്കെ ഓക്കെ. ഒരു പിക്കിള്, ചെറിയ നമ്മുടെ ഒരു ഇവിടെ അങ്ങനത്തെ പിക്കിള് അങ്ങനെയല്ല, ചെറിയ നമ്മുടെ നാടൻ പിക്കിള്, അത് കവറിൽ പൊതിയും. ഓക്കെ, പിന്നെ മീൽസിൽ എന്തൊക്കെയാ വിടുന്നേ? അത് വന്നിട്ട് കേർഡ് റൈസ്, ലെമൺ റൈസ്, പിന്നെ വെറൈറ്റി റൈസ്, അത് തൈര് സാദം മസാല ദോശ. അത് എത്ര ഗ്രാം വീതം? അങ്ങനെ ഗ്രാം വീതമാണോ? നമ്മുടെ ഇതുപോലെ തന്നെയാണോ? നമ്മുടെ ഇവിടെ എങ്ങനെയാണോ റേറ്റിൽ കൊടുക്കുന്നത് അതേ റേറ്റിലെ സാധനം ആ റേറ്റിലാണ്. ഓക്കെ, ഇപ്പൊ നമ്മൾ സാധാ മീൽസ് ആണെങ്കിൽ ഫിഷ് കറി അങ്ങനെയൊക്കെ ഉണ്ടോ? അതോ വെജിറ്റേറിയൻ മാത്രം? വെജിറ്റേറിയൻ ഒരു പേര് മെനു, വെറൈറ്റി റൈസസ്, അങ്ങനെയൊക്കെയുള്ള മെനു ഉണ്ട്. മെനു ബേസിൽ നമ്മൾ ഞാൻ ഉള്ളത് ഇപ്പം തിരുവനന്തപുരത്ത് റെയിൽവേ സ്റ്റേഷനിലാണ്. നമ്മുടെ ഇന്നത്തെ ഒരു പുതിയൊരു പാക്കേജാണ്, നമ്മുടെ റെയിൽവേയുടെ പുതിയൊരു പാക്കേജാണ്. അതായത് ജനതാ ഗാന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാക്കേജ്. വെറും 20 രൂപയ്ക്ക് നമുക്ക് ഒരു 7 പൂരിയും പ്ലസ് അതിൽ കൂടെ ആലുവിന്റെ സബ്ജിയും, അതായത് നമ്മുടെ ഉരുളക്കിഴങ്ങിന്റെ കറി നമുക്ക് കിട്ടുന്നതായിരിക്കും. കൂടാതെ തന്നെ ഒരു മുളകും അതുപോലെ തന്നെ ഒരു അച്ചാറും. അങ്ങനെയാണ് ഈ ഒരു പാക്കേജ് വരുന്നത്. ജനറൽ കമ്പാർട്ട്മെന്റിലുള്ള ആൾക്കാരെ ഉദ്ദേശിക്കുന്ന ഒരു സംഭവമാണ്. വളരെ കുറഞ്ഞ ചിലവിലാണ് ഈ ഒരു സംരംഭം ഇതാവുന്നത്. കാരണം ഒരുപാട് പാവപ്പെട്ടവർക്കൊക്കെ സഹായമാകുന്ന ഒരു രീതിയിലാണ് നമ്മുടെ റെയിൽവേയുടെ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരം.